ജില്ലയിൽ വണ്ടൻമേട് രാജകുമാരി ഗ്രാമപഞ്ചായത്ത് വാർഡുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ LDFും UDFും ഓരോ സീറ്റുകളിൽ വിജയിച്ചു. വണ്ടൻമേട് പഞ്ചായത്ത് 11-ാം വാർഡിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ LDFന്റെ സിറ്റിംഗ് സീറ്റ് UDF പിടിച്ചെടുത്തു. രാജകുമാരി ഗ്രാമപഞ്ചായത്തിലെ കുമ്പപ്പാറ വാർഡ് LDF നിലനിർത്തി. 140 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥി വിജയിച്ചത്. 661 വോട്ടുകൾ UDF സ്ഥാനാർത്ഥി സൂസൻ ജേക്കബ് നേടിയപ്പോൾ LDFിലെ ലിസി ജേക്കബിന് 521 വോട്ടുകൾ ലഭിച്ചു. BJP സ്ഥാനാർത്ഥി രാധ അരവിന്ദാക്ഷന് 11 വോട്ടുകൾ നേടാനായി. ആകെ 1490 വോട്ടർമാരുള്ള വാർഡിൽ 1205 പേരാണ് ആ വോട്ട് രേഖപ്പെടുത്തിയത്. വാർഡിലെ മുന്നംഗം മയക്കുമരുന്ന് കേസിൽ ഉൾപ്പെട്ട മെമ്പർ സ്ഥാനം രാജിവെച്ചതോടെയാണ് ഇവിടെ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. തന്നെ വിജയിപ്പിച്ച ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കുമെന്ന് ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച UDF സ്ഥാനാർത്ഥി സൂസൻ ജേക്കബ് പറഞ്ഞു. എന്റെ ജനങ്ങൾ എന്നെ വിജയിപ്പിച്ചു. എന്റെ ജനങ്ങളോടൊപ്പം ജാതി മത കക്ഷി രാഷ്ട്രീയങ്ങൾക്ക് അതീതമായി വാർഡിന്റെ നന്മയ്ക്ക് വേണ്ടി ഞാൻ പ്രവർത്തിക്കും. സൂസൻ ജേക്കബിനെ DCC പ്രസിഡന്റ് CP മാത്യുവും പ്രവർത്തകരും പൊന്നാടി അണിയിച്ച് സ്വീകരിച്ചു. തുടർന്ന് പുറ്റടി ടൗണിൽ ആഹ്ലാദ പ്രകടനം നടന്നു. സൂസൻ ജേക്കബ് വിജയിച്ചതോടെ വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിൽ UDFന്റെ കക്ഷിനില 6 ഉയർന്നു. പഞ്ചായത്തിൽ LDFിന് 8, BJP 3, സ്വതന്ത്രൻ 1 എന്നിങ്ങനെയാണ് കക്ഷിനില. രാജകുമാരി ഗ്രാമപഞ്ചായത്ത് 2-ാം വാർഡിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ CPMലെ വിമലാദേവി 450 വോട്ടിന്റെ ഭൂരിപക്ഷത്തോടെയാണ് വിജയിച്ചത്. UDF സ്ഥാനാർത്ഥി അനുമോൾ രതീഷ് 160 വോട്ടും BJP സ്ഥാനാർത്ഥി S പ്രിയ 9 വോട്ടും നേടി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും വാർഡിലെ മുൻ അംഗവുമായിരുന്ന TC ബിനുവിനെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയോഗ്യയാക്കിയതിനെ തുടർന്നാണ് ആ വാർഡിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. വോട്ടെണ്ണലിൽ ആദ്യഘട്ടം മുതൽ തന്നെ CPMനായിരുന്നു ലീഡ്. 2 ബൂത്തുകളിലായിട്ടാണ് വോട്ടിംഗ് നടന്നത്. 1-ാം ബൂത്തിൽ ഇടതുമുന്നണിക്ക് 250 വോട്ടും UDFന് 108 വോട്ടും ലഭിച്ചു. 2-ാം ബൂത്തിൽ LDFന് 359 വോട്ടും UDFന് 52 വോട്ടും BJP 9 വോട്ടുമാണ് ലഭിച്ചത്.